हाँ सामने के पूरे घर और वो सब डूबे हुए थे। ये अपनी ऊंचाई पे ये ऊंचे पे वो सब घर डूबे हुए थे और ये मस्जिद ऐसा पूरा अभी मस्जिद तक चले जाते अंदर ऐसा मैं आता हुआ रोज इस्तेमाल करो। एक मिनट अब तुमको जाने तक फिर तुम पहुंच जाते ना फिर ज़्यादा काय को चल देंगे जाओ तुम उधर। और नीचे उतरो काले काले दिख रहे तुम लोग। പൂനെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട് ജമ്മിയത്തരമായ എന്തെങ്കിലും ആൾക്കാരല്ല വേറെ പൂനെ വന്ന ഇല്ല മെസ്സേജ് അയച്ചിട്ടില്ല കാരണേ ഞാൻ തിരക്കിലായി പോയി അയക്കാം മെസ്സേജ് അയക്കാം അതിൻ്റെ കൂടെ അത് മാത്രം പോരാ കുറച്ച് ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ് കൂടെ വേണം മനസ്സിലായോ അത് ഞാൻ ഉദ്ദേശിക്കുന്നത് അറിയോ പിന്നെ ഇതേപോലെ ഷൂറർ ആൾക്കാരെ ഒതുക്കാൻ വേണ്ടിയാണ് ഇതൊന്നും സക്കരിയായി ഇബ്രാഹിമിനെ എല്ലാം പേരെ കുറിച്ച് തട്ടിവൊക്കെ ബാക്കി എഴുതി നിങ്ങൾക്ക് അയച്ചാലാണ് ഞാൻ കോപ്പി പിന്നെ നമുക്ക് അയക്കാം കൂടെ സ്ലാലേക്കും ഇത് പമ്പയിലേക്ക് പോകുന്ന ഒരു ചെറിയ നദിയാണ് അതിന്റെ അപ്പുറം വശം പമ്പയാണ് മെയിൻ എത്ര കിലോമീറ്റർ പമ്പ ഇവിടുന്ന് പമ്പ അങ്ങ് ആളാണല്ലോ കുറെ ദൂരമൊന്നു പമ്പ ശബരി പമ്പാറ ഭയ ദൂരം അല്ലയോ ഇത് പമ്പയിലെ വെള്ളമല്ലേ അതാ പമ്പ നദി അതാണ് പമ്പ ഇത് അതിന്റെ ये मस्जिद ऊंचाई पे होने के बावजूद भी इसकी खिड़कियों तक पानी पहुंच चुका था और नीचे फ्लोर का और बाकी चीज़ों का नुकसान हुआ है। इसी तरह से कब्रिस्तान में भी पानी था।